السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والعاقبة للمتقين، ولا عدوان إلا على الظالمين، والصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وصحابه ومن تبعهم بإحسان إلى يوم الدين، أما بعد. ബഹുമാന്യരായ സഹോദരീ സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അൻ നബി ഹുറൈറത്ത് റളിയല്ലാഹു അൻഹു ഖാല മാ റഅയ്തു അഹദൻ അസ്റഅ ഫീ മശീഹി മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം كأنما الأرض تطوى له إنا لنجهد أنفسنا وإنه لغير مكترث رواه الترمذي. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യപ്പെടുന്ന, ഇമാം തുർമിദി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു പ്രവാചക വചനം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, മാ റഅയ്തു അഹദൻ അസ്റഅ ഫീ മശീഹി മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയേക്കാൾ നടത്തത്തിൽ വേഗതയുള്ള ഒരാളെയും ഞാൻ കണ്ടിട്ടില്ല. കഅന്നമൽ അർദു തുതുവാലഹു, ഭൂമി പ്രവാചകന് വേണ്ടി ചുരുട്ടിക്കൊടുത്തിരിക്കുകയാണോ എന്നു തോന്നും അദ്ദേഹം നടന്നെത്തിയത് കണ്ടാൽ. ഇന്നാല നുജിഹിദു അംഫുസന വ ഇന്നഹു ലഗൈറു മുക്തരിസ്, കൂടെ എത്താൻ വേണ്ടി ഞങ്ങൾ വളരെ പ്രയാസപ്പെടുമായിരുന്നു, പ്രവാചകനാകട്ടെ അതത്ര സാരമായി തോന്നുകയേയില്ല. ഇതാണ് ഹദീസിന്റെ സാരം. എല്ലാ കാര്യങ്ങളിലും പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകയുണ്ട് നമ്മുടെ മുമ്പിൽ. അപ്പൊ നടത്തത്തിൽ എന്ത് ശ്രദ്ധിക്കാനാണ്, വഴിയിലൂടെ പോകുമ്പോൾ എന്ത് ശ്രദ്ധിക്കാനാണ്, എന്ത് നോക്കാനാണെന്നൊക്കെ ആയിരിക്കും നമ്മളൊക്കെ സാധാരണയായി ചിന്തിക്കുക. വഴി നടക്കാൻ വേണ്ടി തന്നിട്ടുള്ളതല്ലേ, എങ്ങനെയാ പറ്റുക അതേപോലെ നടക്കുക എന്നൊക്കെ ആയിരിക്കും നമ്മൾ ചിന്തിക്കുക. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നടത്തത്തെക്കുറിച്ച്, നടക്കുന്നതിനെക്കുറിച്ച്, ആ സന്ദർഭത്തിൽ പ്രവാചകൻ കാണിച്ചിട്ടുള്ള മാന്യതയെക്കുറിച്ച് ഒക്കെ ഹദീസുകളിൽ വിശകലനം ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അക്കൂട്ടത്തിൽപ്പെട്ട ഒരു വചനമാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്ത് നാം ഇപ്പോൾ കേട്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മിതമായ വേഗതയിലാണ് നടന്ന് നമുക്ക് മാതൃക കാണിച്ചു തന്നിട്ടുള്ളത്. തിരക്ക് കൂട്ടി കുതിച്ച് നടന്ന് പരിഹാസ്യനായി പോകുന്ന അവസ്ഥ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമുക്ക് കാണാൻ കഴിയില്ല. എന്നാൽ രോഗിയെപ്പോലെ തീരെ പതുക്കെയുമല്ല നടന്നിരുന്നത്, അങ്ങനെയല്ല നടക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ കാൽപാദം നീട്ടി നീട്ടി എടുത്തു വെച്ചായിരുന്നു നടന്നിരുന്നത്. കാല് നിലത്ത് ഉരസി ഉരസി നടക്കുന്നതിന് പകരം അത് ഉയർത്തിയെടുത്തും പിന്നെ നിലത്ത് വെച്ചും നടക്കുന്നതായിരുന്നു പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശൈലി. നാം നടക്കുമ്പോൾ മാന്യതയും ഗൗരവവും കൈവിടാതെ താഴോട്ട് നോക്കി വേണം നടക്കാൻ. വഴിയിലൂടെ നാലു ഭാഗത്തുമുള്ള സകല വസ്തുക്കളിലേക്കും കണ്ണയച്ചുള്ള നടത്തം മാന്യതയ്ക്ക് നിരക്കാത്തതാണ്. മുകളിൽ നിന്ന് താഴോട്ട് കുത്തി ഇറങ്ങും പോലെ തോന്നിപ്പോകുമാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ ശരീരം മുന്നോട്ട് ചായ്ച്ച് ഗാംഭീര്യം ഒട്ടും കുറക്കാതെയാണ് നടന്നിരുന്നത്. വിനയത്തോടെ ഒതുങ്ങിയ നടത്തം, അതിൽ അഹങ്കാര ലവലേശമില്ല. വിശുദ്ധ ഖുർആനിൽ പരമകാരുണികനായ റഹ്മാനായ അള്ളാഹുവിൻ്റെ ദാസന്മാരുടെ സ്വഭാവങ്ങൾ സൂറത്തുൽ ഫുർഖാന്റെ അവസാന ഭാഗത്ത് എണ്ണിപ്പറയുന്നത് നമുക്കൊക്കെ സുപരിചിതമാണല്ലോ. അതിൽ ആദ്യം പറയുന്നത് ഇബാദുർ റഹ്മാൻ അല്ലദീന യംശൂന അലൽ അർളി ഹൗനാന്ന് അല്ലേ, എല്ലാവർക്കും കാണാപ്പാടമാണത്. പരമകാരുണികന്റെ ദാസന്മാർ ഭൂമിയിലൂടെ വിനയത്തോടുകൂടി നടക്കുന്നവരാണെന്ന്. വിനയം വേണം നടത്തത്തിൽ. അഹങ്കാരം ലവലേശമില്ലാത്ത നടത്തമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടേത്. ഭൂമി ചവിട്ടിപ്പിളർക്കാനോ പർവ്വതത്തിൻ്റെ ഉച്ചയിലെത്താനോ നമുക്ക് കഴിയില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. വിശുദ്ധ ഖുർആൻ അതും നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്, ഇന്നക്കലം ദഹ്രിക്കൽ അർദ വലൻ തബുലുകൽ ജിബാല തൂല,
സൂറത്തുൽ ഇസ്രായിൽ. നിനക്ക് ഭൂമിയെ ചവിട്ടി തകർക്കാനും കഴിയില്ല, ഇനി അങ്ങ് നീണ്ട ഉയരത്തിൽ പോയാൽ, പൊക്കത്തിൽ പോയാൽ, ഉച്ചയിലെത്താൻ, ഭൂമിയുടെ പർവ്വതത്തിൻ്റെ ഉച്ചയിലെത്താനും നിനക്ക് കഴിയില്ല, പിന്നെ എന്തിനാണ് അഹങ്കാരം? അതുപോലെ എപ്പോഴും ചെരുപ്പ് ധരിച്ച് നടക്കണം, ചെരുപ്പിടാതെ നടന്നാൽ അതിൻ്റെ ദൂഷ്യങ്ങൾ വേറെയാണ്. നമുക്കെല്ലാവർക്കും അറിയാം ചെരുപ്പ് പിന്നെ ഉപയോഗിക്കാൻ പാടില്ലാത്ത രംഗങ്ങൾ, നമ്മുടെ നമസ്കാര വേള പള്ളിക്കകത്ത് കിടക്കുമ്പോൾ, അതുപോലെ തന്നെ കഅബ തവാഫ് ചെയ്യുമ്പോഴൊക്കെ ആ ഗേഹത്തിൻ്റെ പവിത്രത മാനിച്ചുകൊണ്ട് നമ്മൾ ഊരി വെക്കാറുണ്ട്. അല്ലാതെ പുറത്ത് നമ്മൾ നടക്കുമ്പോൾ ചെരുപ്പ് ധരിക്കുക എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്, അധിക നേരവും ചെരുപ്പിട്ട് നടക്കുക. ചെരുപ്പിട്ട് നടക്കുന്നവൻ ഒരു സവാരിക്കാരൻ തന്നെയാണ്. ഒറ്റ ചെരുപ്പിട്ട് നടക്കരുത്. ധരിക്കുന്നുവെങ്കിൽ രണ്ടും ഇടുക, അല്ലെങ്കിൽ രണ്ട് ഊരി വെക്കുക. മാം ദുർമുദി ഉദ്ധരിച്ച ഒരു ഹദീസിൻ്റെ സാരമാണ്. സംസ്കാരത്തിനും മാന്യതയ്ക്കും ചേരാത്തത് കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ നടന്നത്. ഒരു ചെരുപ്പിട്ടുകൊണ്ട് നടന്നാൽ കോലം എന്തായിരിക്കുന്നു ആലോചിച്ച് നോക്കുക. അതുപോലെ വസ്ത്രം ഒതുക്കി വെച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നടന്നിരുന്നത്. ചിതറിത്തെറിച്ച വസ്ത്രം അപകടകാരിയായി മാറുമെന്ന് ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ ഉടുതുണി അല്പം മുകളിലോട്ട് ഉയർത്തി ഒതുക്കി പിടിച്ചാണ് നടന്നിരുന്നത് എന്ന് ഹദീസുകളിൽ കാണാം. അതുപോലെ നമ്മൾ ഒറ്റയ്ക്കല്ല, പലരുടെ ഒപ്പം നമ്മൾ നടക്കും. സുഹൃത്തുക്കൾക്കൊപ്പം, കൂട്ടുകാരുടെ ഒപ്പം, അല്ലാത്തവരുടെ ഒപ്പമൊക്കെ നമ്മൾ നടക്കും. സുഹൃത്തുക്കൾക്കൊപ്പം നടക്കുമ്പോൾ ഹാവഭാവങ്ങൾ നടിക്കുകയോ സംഘത്തിൻ്റെ മുമ്പിൽ കയറി നടന്ന് താൻ പോരിമ താനാണ് വലിയവൻ എന്ന് പ്രകടിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമമോ ഉണ്ടായിക്കൂടാ. കൂട്ടുകാർക്കൊപ്പം നടക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കലും തൻ്റെ സവിശേഷ സ്ഥാനം തിരിച്ചറിയപ്പെടും വിധം നടന്നിരുന്നില്ല. അധികവും സഹാബികൾക്കൊപ്പം നടക്കുമ്പോൾ പലപ്പോഴും പിന്നിരയിലാണ് നബിയെ കാണാനാവുക. പ്രത്യേക ഭാവമില്ലാതിരിക്കാൻ കൂട്ടുകാരുടെ കൈപിടിച്ചും ചിലപ്പോഴൊക്കെ അവിടുന്ന് ഒന്നിച്ച് നടക്കാറുണ്ടായിരുന്നു എന്നാണ് നമുക്ക് കാണാൻ കഴിയുക. നമ്മളുടെയൊക്കെ കൂട്ടത്തിൽപ്പെട്ട നേതാക്കന്മാരുടെയൊക്കെ നടത്തവും പോക്കും ഒക്കെ എങ്ങനെയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇനി നമ്മൾ നടക്കുന്ന വഴിയിലൂടെയാണെന്നുള്ള ബോധം വേണം. വഴിയുടെ അവകാശങ്ങൾ നടത്തക്കാർ വകവെച്ച് നൽകണം. വാഹനങ്ങളുണ്ടാകും, വാഹനം ഓടി വരുന്നുണ്ടാകും, മറ്റ് നടക്കുന്നവരുണ്ടാകും, നമ്മൾ മാത്രമല്ല ഉണ്ടാവുക. അപ്പോൾ വഴിയുടെ അവകാശങ്ങൾ വകവെച്ച് നൽകേണ്ടത് നടക്കുന്നവൻ്റെ ബാധ്യതയാണ്. റോഡിലും ഇടവഴിയിലും തിങ്ങി നിന്നും ഇരുന്നും യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കുന്ന അവസ്ഥ ഉണ്ടാകരുത്. അങ്ങാടിയിൽ തങ്ങുകയോ ഇരിക്കുകയോ വേണ്ടി വന്നാൽ വഴിയുടെ അവകാശങ്ങൾ വകവെച്ചു കൊടുക്കണമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ളത്. വഴിയുടെ അവകാശങ്ങൾ പ്രവാചകൻ പറഞ്ഞു തരുന്നത്, ദൃഷ്ടികൾ താഴ്ത്തുക, ഉപദ്രവകരമായ വസ്തുക്കൾ വഴിയിൽ നിന്ന് മാറ്റിയിടുക, സലാം പറഞ്ഞാൽ മടക്കുക, നന്മയെപ്പറ്റി ബോധവൽക്കരിക്കുക, തിന്മ തടയുക, വഴിതെറ്റിയവരെ ലക്ഷ്യസ്ഥാനത്തേക്ക് വഴി കാണിക്കുക, പ്രയാസപ്പെടുന്നവർക്ക് സഹായം ചെയ്യുക തുടങ്ങിയവയൊക്കെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഴിയുടെ അവകാശങ്ങളായി പറഞ്ഞു തരുന്നത്. ആ അവകാശങ്ങൾ വകവെച്ചു കൊടുത്തുകൊണ്ട് ആയിരിക്കണം നാം വിശ്വാസികളായ നമ്മൾ വഴിയിൽ നടക്കുന്നതും, അതുപോലെ ജനങ്ങൾ തിങ്ങിക്കൂടുന്ന സ്ഥലങ്ങളിൽ നിൽക്കുന്നതും ഇരിക്കുന്നതും ഒക്കെ. ഇത്രമാത്രം സാംസ്കാരികമായ ഔന്നത്യം പുലർത്താനാണ് ഈ രംഗത്ത് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതും മാതൃക കാണിക്കുകയും ചെയ്തത്. ഇതിലെന്തിരിക്കുന്നു എന്ന് ചിന്തിക്കുന്നവർ നമ്മിൽ പലരും ഉണ്ടാകാം. എന്നാൽ പലതുമുണ്ട്, പ്രവാചകന്റെ മാതൃക പിൻപറ്റലാണ്, അതിനെ പ്രതിഫലമുണ്ട്. ആ മാന്യത സമൂഹത്തിന് നമുക്ക് നൽകാനും കഴിയും. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ പോലും ശ്രദ്ധ ചെലുത്തുന്ന മനോഭാവം ഉണ്ടാവുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. വാഖിറു ദഅ്‌വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.